അമ്മ ഇന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ഒരമ്മ മക്കൾക്ക് വേണ്ടി എത്രയധികം ക്ലേശങ്ങൾ സഹിക്കുന്നുവോ അത്രയധികം അവരെ സ്നേഹിക്കുന്നു. പരിശുദ്ധ മറിയം നമ്മെ പ്രതി എത്രയധികം സഹിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് ഓർത്തു നോക്കാം. നമുക്ക് ജീവൻ ഉണ്ടാകുന്നതിന് വേണ്ടി തന്റെ ഓമൽ സുതനെ മരിക്കുവാൻ വരെ സമ്മതിച്ചവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ സുഹൃതങ്ങളിലൂടെ നാം നടന്നു നീങ്ങുമ്പോൾ എല്ലാ സുഹൃതങ്ങളുടെയും അടിസ്ഥാനം എളിമയാണ്. എളിമയില്ലാതെ ഒരാത്മാവിനും ഒരു പുണ്യവും സമ്പാദിക്കുവാൻ സാധിക്കുകയില്ല. ഈശോ പറയുന്നു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനും ആയതിനാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. യേശുവിന്റെ പരിപൂർണ ശിഷ്യ എന്ന നിലയിൽ പരിശുദ്ധ മറിയം എളിമയുള്ള വ്യക്തിയാണ്. പിതാവായ ദൈവം പരിശുദ്ധ അമ്മയെ എല്ലാ സൃഷ്ടികളുടെയും മകുടമായി ഉയർത്തി. ഈ ഭൂമിയിൽ മറ്റെല്ലാവരേക്കാളും അധികം കൃപകളും ദാനങ്ങളും പിതാവായ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചവളാണ് പരിശുദ്ധ അമ്മ. അത് അവളെ കൂടുതൽ വിനീതവും അനുസരണമുള്ളവളുമാക്കി. പരിശുദ്ധ അമ്മ ഈ കൃപകളും ദാനങ്ങളും ഔദാര്യപൂർവം ലോകത്തിലേക്ക് പങ്കുവച്ചു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് തന്നെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദൈവഹിത നിർവഹണത്തിന് പരിപൂർണ സന്നദ്ധതയും സമർപ്പണവും അവൾ ഇതിലൂടെ പ്രഖ്യാപിച്ചു. എളിമ എന്ന സുഹൃതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവ നമ്മെ സ്വയാവബോധത്തിലേക്ക് നയിക്കുന്നു. തന്നെ തന്നെയും ദൈവിക ദാനങ്ങളെയും തിരിച്ചറിയുന്ന വ്യക്തി ഈ സുഹൃതത്തിൽ ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടുന്നു. ദൈവഹിതത്തെയും ദൈവിക ഇടപെടലുകളെയും ഈ വ്യക്തി വിവേചിച്ചറിയുന്നു. ഇതിനെ സ്നേഹപൂർവം ആശ്ലേഷിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് വഴി ഈ വ്യക്തി സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ഒരു ജീവിതം നയിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ ജീവിത പാഠശാലയിൽ നിന്ന് എളിമ എന്ന സുഹൃതം നമുക്ക് പഠിച്ചെടുക്കാം. സുഹൃത ജപം. പരിശുദ്ധ കർമ്മല മാതാവേ, മഹിമയുള്ള ഭാവവും മധുരശീലവും എനിക്ക് നൽകണമേ.